ഞാനിപ്പം കണ്ണേറ്റുമുക്കിലുള്ള ഗാലക്സി എയർ കണ്ടീഷൻ എന്ന സ്ഥാപനത്തിലാണ്. നമ്മുടെ മെമ്പറായ രാജേഷ് ബാബു സാറിൻ്റെ സ്ഥാപനമാണിത്. ഇപ്പോൾ രാജേഷ് ബാബു സാറ് ഈ ഒരു 10 വർഷത്തോളം ബ്ലൂ സ്റ്റാർ എയ്സ് റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടാണ് ഗാലക്സി എയർ കണ്ടീഷൻ എന്ന സ്ഥാപനം തുടങ്ങിയത്. അപ്പം നമ്മൾക്ക് രാജേഷ് ബാബു സാറിനെ വെൽക്കം ചെയ്യാം. വെൽക്കം സർ. ഗുഡ് മോർണിംഗ് BNI. ഗുഡ് മോർണിംഗ് ദേവി. എത്ര വർഷമായി ഗാലക്സി എയർ കണ്ടീഷൻ എന്ന് പറയുന്ന സ്ഥാപനം തുടങ്ങിയിട്ട്? ഗാലക്സി എയർ കണ്ടീഷൻ തുടങ്ങിയിട്ട് 18 വർഷമായി. 18 വർഷമാകുന്നു. നമ്മൾ സ്റ്റാർട്ടിങ് ടൈമിൽ 2 പേര്, അതായത് ഞാനും എനിക്കൊരു സപ്പോർട്ടറായിട്ട് ഒരാൾ കൂടെ ചേർന്നിട്ട് തുടങ്ങിയ സ്ഥാപനമാണ്. ഇപ്പോൾ 24 സ്റ്റാഫോളം ഉള്ള ഒരു സ്ഥാപനമായി മാറി. നമ്മുടെ സ്വപ്നം ഇവിടെ അവസാനിക്കുന്നില്ല. ഗൾഫിൽ എനിക്കൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള മറ്റു കാര്യങ്ങളെല്ലാം, ലൈസൻസും മറ്റു കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. 2 അല്ലെങ്കിൽ 3 വർഷത്തിനുള്ളിൽ നമ്മളവിടെ ഇതുപോലൊരു സ്ഥാപനം നിങ്ങൾക്ക് ഗൾഫിൽ പ്രതീക്ഷിക്കാം. കാരണം അത് സ്റ്റാർട്ട് ചെയ്യാനുള്ളതിൻ്റെ കാരണം കൂടെ ഏറ്റവും കൂടുതൽ നമുക്ക് മലയാളികൾ ആണ് ഇപ്പോൾ ഗൾഫ് കൺട്രീസിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതേ സപ്പോർട്ട് നമുക്ക് അവിടെയും നൽകാൻ കഴിയണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഗൾഫിലേക്ക് ആഗ്രഹം പറയുന്നത്. തുടങ്ങിയ സമയത്ത് ചേട്ടൻ ക്ലയന്റിനെ കിട്ടാൻ സ്ട്രഗിൾ ചെയ്യല്ലോ ചെയ്തു? കാരണം തുടക്കം ഇപ്പോഴും പ്രയാസമുള്ളതായിരിക്കുമല്ലോ. 100%. അത് നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിൽ നമ്മൾ ഏതൊരു ബിസിനസ് ആര് സ്റ്റാർട്ട് ചെയ്താലും നമ്മൾ അത്രയും തന്നെ സ്ട്രഗിൾ ചെയ്യണം. ആ സ്ട്രഗിള് ഞാനും അനുഭവിച്ചിട്ടുണ്ട്, നല്ലോണം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ല സപ്പോർട്ടും. കാരണം ഞാൻ നിന്ന് വർക്ക് ചെയ്തൊരു സ്ഥാപനം എന്ന് പറയുന്നത് അത്ര നല്ലൊരു സ്ഥാപനമായിരുന്നു. ബ്ലൂ സ്റ്റാറിൻ്റെ ഒരു നല്ലൊരു ഡീലറായിരുന്നു അവർ. ഇപ്പോഴും അവരുടെ ആ സ്ഥാപനം വളർത്തിയ ഒരുപാട് പേര് നാട്ടിലുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ അവരെ എന്നും നല്ല രീതിക്ക് തന്നെ സ്മരിക്കുന്നുണ്ട്. നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഓരോ വർഷവും ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ സെയിൽസ്, അതിനോടൊപ്പം തന്നെ സർവീസ് എല്ലാം നമ്മൾ നല്ല രീതിക്ക് കസ്റ്റമേഴ്സിന് കൊടുത്ത് അവരുടെ സാറ്റിസ്ഫാക്ഷൻ വാങ്ങിയതിന് ശേഷം തന്നെയാണ്. കാര്യം നമ്മൾ അവരോട് പറയുന്ന ഒരൊറ്റ വാചകമുണ്ട്: നമ്മുടെ വർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പേയ്മെൻറ്റ് വേണ്ട എന്നുള്ള ഒരു കൺസെപ്റ്റിൽ തന്നെയാണ് ഇപ്പോഴും. മെനഞ്ഞാന്നും 2 ദിവസം മുന്നേ ജെറാൾഡ് എന്ന് പറഞ്ഞിട്ട് കഴക്കൂട്ടത്ത് മേനംകുളത്ത് അവർക്കൊരു വർക്ക് നമ്മൾ കൊടുത്തിരുന്നു. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു, സാർ നമ്മുടെ വർക്ക് സാറിന് ഇഷ്ടപ്പെട്ടതിന് തൃപ്തി തോന്നിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് വേണ്ട എന്ന് തന്നെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോഴും അദ്ദേഹം എന്നെ ഇന്ന് വിളിച്ചിട്ട് ചോദിച്ചു, പേയ്മെൻറ്റ് തരട്ടെ. നമ്മൾ സാർ ആദ്യം ഒരാഴ്ച മിഷൻ വർക്ക് ചെയ്യട്ടെ, നോക്കിയിട്ട് നമുക്ക് മതി എന്നുള്ള രീതിയാണ് നമ്മുടെ ഇപ്പോഴത്തെ കൺസെപ്റ്റ്. അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ 18 വർഷമായിട്ട് കണ്ടിന്യൂ ചെയ്യുന്ന കസ്റ്റമേഴ്സ് 100%. 18 വർഷം കൊണ്ട് കൂടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആംബ്രോസിയ വിനോദേട്ടൊക്കെ എന്നോടൊപ്പം ഇപ്പോഴും ഉണ്ട്. ഒത്തിരി പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പേര്. കൈരളി ഫോർഡ് ഞാനൊരു 14 വർഷം മുമ്പേ ചെയ്തതാണ്. അവരിപ്പോൾ പല ബ്രാഞ്ചുകളും കൂട്ടിപ്പോയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും കൊല്ലത്ത് ഇപ്പോഴും കൈരളി ഫോർഡ് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അവിടെ അത് കാര്യങ്ങളെല്ലാം നോക്കുന്നത്. മാതൃഭൂമി 16 വർഷമായിട്ട് മാതൃഭൂമിയിലെ എൻ്റെ തിരുവനന്തപുരം, കൊല്ലം, പിന്നെ അവരുടെ MDയുടെ വീട് പോലും, ഫ്ലാറ്റ് പോലും ഞാൻ തന്നെയാണ് എൻ്റെ കോപ്പർ പൈപ്പിങ്ങിൻ്റെ വർക്ക് പോലും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജോസ്കോയുടെ ഒരു കഥ വ്യത്യാസമുണ്ട്. കാര്യം ഞാൻ ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടിരുന്നു. സാർ നമ്മുടെ തീർച്ചയായിട്ടും ഇവിടെ ട്രിവാൻഡ്രത്ത് വേണം, നിന്നെപ്പോലെ നല്ല ടാലൻ്റ് ആയിട്ടുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ടെക്നിക്കൽ സൈഡിൽ ഒത്തിരി സപ്പോർട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ ജോസ്കോ ജ്വല്ലറി സ്റ്റാർട്ട് ചെയ്തത്, പിന്നെ ജാസ് ഹോട്ടൽ, ഇവരൊക്കെയാണ് എൻ്റെ ആദ്യത്തെ സപ്പോർട്ടേഴ്സ്. ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തെ ഞാൻ പോയി കണ്ടിരുന്നു ജനറൽ മാനേജറായിട്ട്. അദ്ദേഹത്തെ പോയി കണ്ടപ്പോയിട്ട് ഇത് രാജേഷ് ട്രിവാൻഡ്രത്ത് സ്റ്റാർട്ട് ചെയ്യണമെന്നും അത് കണ്ടിന്യൂ ചെയ്യണമെന്നും രാജേഷിൻ്റെ സർവീസ് ആവശ്യപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. രാജേഷ് അവരിലെത്തിയിട്ടില്ല, അവരിലെത്തണം, സപ്പോർട്ട് തരികയും ചെയ്തു. ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവരുടെ ഒരു നല്ലൊരു സപ്പോർട്ടോടുകൂടി തന്നെയാണ് ഞാൻ ഗാലക്സി. 100% ഇപ്പോഴും അവർ കസ്റ്റമേഴ്സാണ്. നല്ല കസ്റ്റമേഴ്സ് ഒത്തിരി പേരുണ്ട്. പേരെടുത്ത് പറയുന്നതാണെന്നുണ്ടെങ്കിൽ ശ്രീമൂലം ക്ലബ്ബ്, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. ഏറ്റവും നല്ല സർവീസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കൺസെപ്റ്റും. അത് തന്നെയാണ് നിങ്ങളുടെ വിജയം. തീർച്ചയായിട്ടും നമ്മൾ സെയിൽസ് മാത്രമല്ല, സർവീസിനാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് നമുക്ക് കിട്ടുന്നത്. തീർച്ചയായും. മേജർ ബ്രാൻഡുകളാണ് ഡീൽ ചെയ്യുന്നത്. നമ്മുടെ ഡൈക്കിൻ, ബ്ലൂ സ്റ്റാർ, LG, ഗോദ്രേജ്. ഡൈക്കിൻ അവാർഡ് ഞാൻ രാജേഷ് സാറിന്റെ പഴയ ഓഫീസിലോട്ട് പോയപ്പോൾ അവിടെ ഇതുപോലെ കുറെ അവാർഡ്സ് കണ്ടായിരുന്നു. ഇവർ കണ്ണേറ്റ് മുക്കിലോട്ട് മാറിയിട്ട് ഇപ്പോൾ 1 മാസമേ ആവുന്നുള്ളൂ.
ഇതുപോലത്തെ കുറെ അവാർഡ്സ് അതൊക്കെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരണം. 100% ഞാൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. കാര്യം നമ്മൾ ആ ഷിഫ്റ്റിങ്ങിന്റെ ഒരു ടൈമിലാണ്, ഓണത്തിന്റെ ഒരു ഇതിനിടയ്ക്ക് ഒത്തിരി വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർ നമ്മളിപ്പോ ഓരോന്നായിട്ട് കിട്ടുന്ന സമയം വെച്ചിട്ട് നമുക്ക് മാറ്റിയെടുക്കുന്നുണ്ട് തീർച്ചയായിട്ടും. ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ രാജേഷ് സാറിന്റെ അടുത്ത സ്വപ്നം എന്ന് വെച്ചാൽ ഗൾഫിലാണ്. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. താങ്ക് യു വെരി മച്ച്. താങ്ക് യു ദേവി. താങ്ക് യു.